ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സാൻവീസ് മീഡിയ. ഇന്ന് നമ്മൾ മറ്റൊരു അടിപൊളി പ്ലാൻ ഹണ്ടിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോ അതിനൊന്ന് ഫസ്റ്റ് കഴിഞ്ഞ വീഡിയോ അത് ആദ്യം പറഞ്ഞിട്ടേ തുടങ്ങും. ഞാൻ കഴിഞ്ഞ കലേടി ഹണ്ടിങ് ടമാർ പടാർ ടമാർ പടാർ ടമാർ പടാർ ഹിറ്റ് ആയിരുന്നു കേട്ടോ. 7.3K ആണ്ടായിട്ടുണ്ട്. തുടക്കക്കാരനാണ് ഗൈസ്, പൊളിയാണിത്. കഴിഞ്ഞ പറഞ്ഞ അതേ ഡയലോഗ്, തുടക്കക്കാരനാണ് ഗൈസ്, പൊളി റീച്ചാണ്. താങ്ക് യു സോ മച്ച്. ഇന്ന് നമ്മൾ മറ്റൊരു പടാർ പ്ലാൻ ഹണ്ടിങ് ആണ്. ഇന്ന് ബോൺസായി ഹണ്ടിങ് ആണ്. എന്താണ് ബോൺസായി എന്നും എന്താണ് ബോൺസായി ഹണ്ടിങ് എന്നും പറയുന്നതിന് മുമ്പ്, ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ നിങ്ങളൊരു ബ്ലറായിട്ട് കാണുന്നില്ലേ, എന്തോ ഒരു തടസ്സം കാണുന്നില്ലേ, ക്യാമറ റോൾ. മിസ്റ്റർ ക്യാമറമാൻ പിറകോട്ട് പോയി കാണിച്ചു. കണ്ടോ, ഇനി ബോൺസായി, ഇതാണ് ബോൺസായി, ഇതാണ് മക്കളെ ബോൺസായി, ഇനി എന്നെ കാണിച്ചോ. അപ്പോൾ ബോൺസായി ഹണ്ടിങ് മീൻസ് എന്താണ് ബോൺസായി എന്ന് വെച്ചാൽ ഒരു ജാപ്പനീസ് രീതിയാണ്. എന്താണ് ഈ മരങ്ങളെയൊക്കെ കുരുടിച്ച് ചെറുതാക്കി വളർത്തുന്ന രീതിയാണ്, ചെടിച്ചട്ടിയിൽ വളർത്തുന്ന അടിപൊളി രീതിയാണ് കേട്ടോ ബോൺസായി. ബോൺസായി ഒരു ക്രൈസ് ആയിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളീ ഒരു ബോൺസായി, ഈ ഒരു ബോൺസായിക്ക് ഇത്രയൊക്കെ ആയിട്ട് വരെ 4 വർഷം എടുത്തു. അപ്പോൾ നല്ല ബോൺസായിക്കാണെങ്കിൽ 10-15 വർഷം എടുക്കും. 15 വർഷമൊക്കെ എടുത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും സേഫായ രീതി, നാച്ചുറലായിട്ട് കുറേ ബോൺസായി കിട്ടും. നമ്മുടെ കുന്നുകളിലും പാറപ്രദേശത്തൊക്കെ എന്താണ് സ്വാഭാവികമായിട്ട് വളരുന്ന ബോൺസായികളുണ്ട്. വെള്ളവും വളവൊന്നും കിട്ടാത്തതുകൊണ്ട് വളർന്ന ബോൺസായി ഉണ്ടല്ലോ, ഇതിനെ പോയി നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് വന്ന് നമ്മുടെ ചെടിച്ചട്ടിയിലാക്കി വിൽക്കാൻ. നമ്മളിവിടെ വളരെ ഫ്രീ ഓഫ് കോസ്റ്റ്, ആൾമോസ്റ്റ് ഫ്രീ ഓഫ് കോസ്റ്റ്. ആവശ്യമുള്ളവർക്ക് വളർത്തി കാണിച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് ഞാൻ ഒരുപാട് ചെടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാതെ വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മുടെ പ്ലാൻ ഹണ്ടിങ്ങിലൂടെ കണ്ടെത്തിക്കൊണ്ട് വരുന്ന ചെടികൾ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി തുടങ്ങിയായിരുന്നു. ആദ്യത്തെ വാട്സപ്പ് കമ്മ്യൂണിറ്റി 100 മെമ്പേഴ്സ് ആയപ്പോഴത്തേക്ക് പിന്നെ പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്യുന്നത് ഞാൻ ക്ലോസ് ചെയ്തു. കാരണം നമുക്ക് ജോലി തിരക്കുമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, കൂടുതൽ മെമ്പേഴ്സിനെ ഒരു ഗ്രൂപ്പിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ രണ്ടാമത്തെ സാൻബീസ് പ്ലാൻസ് എന്നാണ് വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ പേര്. നമ്മുടെ കണ്ടെത്തിക്കൊണ്ട് വരുന്ന പ്ലാൻസൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കുന്ന വാട്സപ്പ് കൂട്ടായ്മയാണ്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻസിനെ കുറിച്ച് മിണ്ടിയും പറഞ്ഞിരിക്കും, ആവശ്യമുള്ളവർക്ക് അങ്ങ് തന്നേക്കും. അപ്പോഴെന്തായാലും ലിങ്ക് വാട്സപ്പിൽ വരണം കേട്ടോ. പ്ലാൻസിനെ കുറിച്ച് താല്പര്യമുള്ളവർ മാത്രം അങ്ങോട്ട് വന്നേക്കണം. അപ്പോൾ ഇന്നത്തെ ബോൺസായി ഹണ്ടിങ് ഞാൻ പറഞ്ഞു, നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ പ്രകൃതിയിൽ കിട്ടുന്നതും കുരുടിച്ച് വളരുന്നതുമായി, കുരുടിച്ച് എന്ന് പറഞ്ഞൊരു വാക്ക് കേട്ടോ, അത് ഒരു കൊളക്കൽ ലാംഗ്വേജാണ്. കുരുടിച്ച് വളരുന്ന, വളരെ പൊക്കം കുറഞ്ഞ് മുരടിച്ച് വളരുന്ന ബോൺസായിനെ കണ്ടെത്താൻ പോവുകയാണ്. പക്ഷേ കഴിഞ്ഞ കലേഡിയം ഹണ്ടിങ്ങിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ട്യൂട്ടോറിയൽ വീഡിയോസ് ഉണ്ടായിരുന്നു. ഒരുപാട് കലേഡി ഹണ്ടിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഞാൻ കണ്ടിട്ടാണ് പോയത്. നമ്മുടെ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ, നിർഭാഗ്യം ഒരിക്കലും അല്ല, എല്ലാം ഭാഗ്യമാണ് ഗൈസ്. ഭാഗ്യവശാൽ ഒരു ബോൺസായി ഹണ്ടിങ് വീഡിയോയും മലയാളത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തുടക്കം ഇടുന്നത് തന്നെയായിരിക്കും ട്യൂട്ടോറിയൽ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ അല്ലേ. അതുകൊണ്ട് നമ്മൾ എങ്ങ് കണ്ടുപിടി എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് കൊണ്ടുപോകണം, എന്തൊക്കെ മുൻകരുതൽ എടുക്കണമെന്നും ഒരു പിടിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബോൺസായി എന്ന് വെച്ചാൽ മരമാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ തേപ്പ് കരണ്ടി അതും കൊണ്ട് പോയിട്ട് കഥയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഷെഡിലോട്ട് പോകാം. ഒരു പശുവിനെ വളർത്തുന്ന ഷെഡുണ്ട്, അവിടെയാണ് നമ്മുടെ കുറേ പണിസാധനങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. ആ പണിസാധനത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ബോൺസായി, ഒരു മരം കുത്തിയെടുക്കാൻ, പാറക്കെട്ടിൽ നിന്നൊക്കെ കുത്തിയെടുക്കാൻ പോകുന്നത് ഒരു പ്രീ പ്ലാന്റ് സ്ഥലമല്ല, ഒരു വഴിയേ പോകും, ഏതെങ്കിലും പാറക്കെട്ട് കയറും, അവിടെ കയറി അരിച്ച് പറക്കും, ഇതാണ് യാത്ര. അപ്പോൾ ആ പ്ലാൻ ഹണ്ടിങ്ങിലൂടെ നമുക്ക് ഈ ബോൺസായി എടുക്കാൻ ആവശ്യമായി ഉതകുന്ന എന്തെങ്കിലും സാധനം കിട്ടുമോ എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് നമ്മുടെ ഷെഡിലോട്ട് പോയി നമ്മുടെ എക്യുപ്മെന്റ്സ് എടുക്കാൻ പറ്റും. സ്ഥിരം കൊണ്ടുപോകുന്ന 2 എക്യുപ്മെന്റ്സ് ഉണ്ട് കേട്ടോ. ഡേയ് തിരിഞ്ഞു പോടാ അങ്ങോട്ട്. ആ ഹണി, പിന്നെ അവിടെ ഇരിക്കുന്ന യമഹാറ, ഇത് നമ്മുടെ സ്ഥിരം എക്യുപ്മെന്റ്സ് ആണ്. അപ്പൊ ഗൈസ്, ഫസ്റ്റ് എക്യുപ്മെന്റ് കിട്ടി, ഒരു അരിവാള് ഉണ്ണി നോക്കിയാണ്, ഒരു ചെറിയ കമ്പി അവിടെ അവിടെ കാണാം. അതടക്കുന്നു എടുത്തു. ഓക്കെ, കമ്പനി മൂസിക്കട്ടെ, കമ്പനി മൂസിക്കട്ടെ. കുന്നു പേര് റെയിൽ വണ്ടി വന്നിറങ്ങിയാലും നമ്മളൊരു പാറക്കെട്ടിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പണിയായുധത്തിന്റെ സൗണ്ട് ആണ് നിങ്ങൾ കേട്ടത്. ടണ്ട ഒരു അരിവാളും ഒരു ചുറ്റിക നക്ഷത്രം നിൽക്കുന്നല്ല, ഒരു കമ്പിയും. ഇത് വേണം ആ കുന്നിൽ പോയിട്ട്, ആ പാറക്കെട്ടിൽ എവിടെയെങ്കിലും നമുക്ക് ബോൺസായി ട്രീസ് കാണും. മച്ചാൻ വരെ നമ്മൾ ഒരെണ്ണത്തെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ബോൺസായി ആയിട്ട് നിങ്ങളും അംഗീകരിക്കത്തില്ല, ശാസ്ത്രവും അംഗീകരിക്കത്തില്ല. കാരണം തൈയാണ്. ഒരു 2 വർഷം കഴിഞ്ഞ് വരുന്ന ഹണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പടാറ് ബോൺസായി ആയിരിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് തൽക്കാലം വിടാം. ഗൈസ്, ഈ ചെടി കണ്ടോ, ഇത് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ പ്ലാൻ ഹണ്ടേഴ്സിൻ്റെ കൂട്ട ബലാത്സംഗത്തിനിരയായ ഒരു ചെടിയാണ്. ഇത്രയും നാൾ കാടായിരുന്നു, ഇപ്പോൾ ഇത് എല്ലാവരും കൂടെ ഹണ്ട് ചെയ്ത് പാവപ്പെട്ടവൻ ഗാർഡൻസിലെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ബോൺസായി എന്ന് പറഞ്ഞാൽ
റബ്ബർ ബോൺസായി. പക്ഷെ 15 കനമുണ്ട്, തടിയായിട്ട് കഥവിനെ പല ഇറക്കാം. അത്രയും വലുത് ബോൺസായി ഒന്നും ഇല്ലല്ലോ. ഒരു കിടുന്ന സാധനം കാണിച്ചാ കൊണ്ടോ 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 കൊണ്ടുവാ മച്ചാന്മാരെ കൊണ്ടുവാ. കണ്ടോ കണ്ടോ? അപ്പൊ എങ്ങനുണ്ട്? ഇത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന സാധനമാണേ, പക്ഷെ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതാണ്. പക്ഷെ ഇത് നിങ്ങൾ നോക്കിയാണ് ഈ ഏരിയ ഞാൻ മുഴുവൻ കാണിച്ചിരുന്നത്. നിങ്ങൾ ചോദിക്കും, കഴിഞ്ഞ ഒന്ന് രണ്ട് കമൻറ്റിൽ ഒന്ന് ചോദിച്ചിരുന്നു, ചേട്ടാ ഇതൊക്കെ ചേട്ടൻ വീട്ടിലല്ലേ കാണിക്കുന്നതെന്ന്. ഈ പാറക്കെട്ട് കണ്ടോ, ഈ നാണക്കാരൻ അനി എന്താ ഓടുന്നുണ്ട്. ഈ പാറക്കെട്ടിൽ നിന്നാണിതാ ഈ ബാഷ്പം. എങ്ങനുണ്ട്? ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ ഹണ്ടിങ്ങിൻ്റെ ഒരു ത്രില്ല് കേട്ടോ. പാറക്കെട്ടിലിതാ ഈ ചെടി. നിങ്ങളെല്ലാം ഗാർഡനിൽ നിന്ന് ഇവിടെ കണ്ടാല് ഗുഹ ഗുഹ ബുഹ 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 എന്ന് കേട്ടിട്ടില്ലേ. എല്ലാം മുയലിൻ്റെയോ, മുയലൊക്കെ പാറക്കെട്ടിരിക്കും അല്ലേ, കുറുക്കൻ്റെയൊക്കെ ആയിരിക്കും. അടിപൊളി. ഈ ഗുഹാവാസിയായ, ഈ വലിയ ഗുഹയിലെ ഗുഹാവാസിയായ ഒരാളെ ഞാൻ കാണിച്ചേരേ. കയറുന്നതിന് നല്ല ഇത്രയും മണ്ടയിൽ എങ്ങനെ കയറുന്ന ഒരെണ്ണത്തിൽ അച്ഛന്മാരെ, ഇത് ഒരു റിസ്ക്കാണ് എങ്കിലും പ്ലാൻ ഹണ്ടിങ്ങിലാണല്ലോ മറ്റന്മാര്. നമ്മുടെ ഐറ്റം യെസ് അമ്പോ ഫസ്റ്റ് ഇഞ്ചുറി ആയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ളതാണ് കേട്ടോ. രക്തം കാണുന്നത് ശുഭകാര്യത്തിനാണ്. അപ്പോൾ ഇനി ക്യാമറമാനെ ഇനി കയറ്റണമല്ലോ. അയ്യോ കയറ കയറി പിടിച്ച് കയറി പിടിച്ച് കയറിക്കോ. പക്ഷേ പോലെ നമ്മളെ ആലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓക്കെ ഹായ് ഗായ്സ്, ഗായ്സ് ഒരു ബോൺസായി. പക്ഷേ ഇത് ഇവിടെ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. അടുത്തെത്തിയപ്പോഴത്തേക്കാണ് ഇതിൻ്റെ വലുപ്പം മനസ്സിലായത്. ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. എന്നേക്കാളും പ്രായമുള്ള ബോൺസായി ആയിരിക്കും കേട്ടോ ഒരു പക്ഷേ. കാരണം ആൽമരത്തിൽപ്പെട്ട ഒരു വർഗമുണ്ട്. ഇതൊക്കെ കായ്ക്കുന്നതിന് ഒരുപാട് വർഷം കാണും. ഇത് കാച്ച് നിൽക്കുന്നൊരു ബോൺസായാണ്. അപ്പോൾ നല്ല പഴക്കമുള്ള ഒരു അടിപൊളി മൂട് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ ഇത്ര എക്യുപ്മെൻറ്റ്സ്, ഇതിപ്പോൾ താഴത്തെ വീട്ടിൽ വണ്ടി നിർത്തിയതിൻ്റെ അവിടെ നിന്ന് ഞാൻ അത് ആ എക്യുപ്മെൻറ്റ്സ് ക്യാമറമാനാണ് വെച്ചത് കാണിക്കാൻ പറ്റില്ല. മണ്ട് കൊടുവാലോടെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടങ്ങ് പറ്റത്തില്ല. എന്നാലും ശ്രമിച്ചു നോക്കാം. ആരും അനുകരിക്കരുത് കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര ഡേഞ്ചറാണ്. ഈ പ്ലാൻ ഹണ്ടിങ് ഡേഞ്ചറാണ് ഇത്രയും പ്രദേശത്ത്, പ്രത്യേകിച്ച് മഴ ഉള്ള സമയത്ത്. അതുകൊണ്ട് അനുകരിക്കരുത്. ഓക്കെ എത്തിയിട്ടുണ്ട്. നീ അവിടെ നിന്നോ, നീ അവിടെ കയറി വരണ്ട. ഓക്കെ നല്ലൊരാൽ കേട്ടോ. ഞാൻ ഇതിൻ്റെ ഞാൻ ഇത് കാഴ്ച മരമാണോ, ഇത്രയും ചെറിയ ആൽ കാഴ്ച നിൽക്കുന്നത് നിങ്ങൾ അത്ഭുതമായിരിക്കും. പക്ഷെ കാണിച്ചുതരാം. എന്നാണ്ടേ അനിയനെന്തോ അങ്ങ് നിൽപ്പുണ്ട്. ഈ പാറക്കെട്ട് മുഴുവൻ അരിച്ച് പറക്കുകയാണ്. നമുക്ക് പറ്റിയ ഏതെങ്കിലും സാധനം കിട്ടും. നമ്മുടെ കലമ്പട്ടി കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ കലമ്പട്ടിയിൽ വീണ്ടും ഈ കലമ്പട്ടി നമ്മളെ വിട്ടു പോകത്തില്ല കേട്ടോ. ഒരുപാട് കലമ്പട്ടി ചെടികൾ ഇവിടെ ഉണ്ട് ഗൈസ്. ഗൈസ് എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ ഈ ഒരു മരം കണ്ടോ. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നേരത്തെ ബോൺസായി ആണ്. ഒരല്പം വളർച്ച കൂടുതലെന്നല്ല, ഒരുപാട് വർഷം പഴക്കമുള്ള അത് പൂത്ത് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഏരിയ ഉണ്ടോ ഇത്? നമ്മുടെ ഏരിയ എന്ന് വെച്ചാൽ എൻ്റെ ഏരിയ അല്ല. ഇവിടെ നിന്നൊരു 7 കിലോമീറ്റർ, വീട്ടിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ കഴിഞ്ഞുള്ള ഏരിയയാണ് ഈ കാണുന്നത്. ഗൈസ് ഇത് കണ്ടോ, ഒരു നല്ലൊരു ഇലച്ചെടി കേട്ടോ. ഏതൊന്നും അറിയത്തില്ല, ഏതോ ഒരു കാടാണ്. കൊള്ളാം. അതിൻ്റെ തളിരിലയ്ക്ക് നല്ല കളറാണ്. പക്ഷേ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇത് ഹണ്ട് ചെയ്തെടുത്തോണ്ട് പോകാനുള്ള സമയമില്ല നമുക്ക്. അതുകൊണ്ട് ഇതൊക്കെ പിന്നൊരു അവസരത്തിൽ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ തള്ളയല്ല കേട്ടോ. നമുക്ക് ഈ വള്ളിച്ചെടിയായിട്ട് പുതിയ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അറിയിക്കണേ. അതായത് ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. കായ്കളും ഉണ്ട്, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷേ ഇപ്പോഴും എടുക്കുന്നില്ല. ഇതിനകത്തൂടെ ഇറങ്ങിപ്പോവാം. രണ്ട് പാറ ആയിവ പൊളിച്ച് അച്ഛന്മാരെ കിട്ടിയിട്ടുണ്ട്. നഖം പോയി കേട്ടോ. ഇവിടെ പാറയിൽ കയറുന്നതാണ് കൃത്യസമയത്ത് നഖം പറ്റണമെന്ന് പറയുന്നത്. ഒരെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. കാണിച്ചുതരാം കണ്ടോ. നമ്മുടെ ഈ പാറയുടെ നിന്ന് ഒരാൾ വളർന്ന് വന്നേക്കുന്നുണ്ടോ. ഉണ്ണി അവിടെ നിന്ന് പിടി ഷൂട്ട് ചെയ്തു. അത് എടുക്കാനാണ് പാട്.
നമ്മുടെ ആദ്യം ഒന്ന് ചൂട് ഉറപ്പിക്കട്ടെ. നല്ലൊരു മൂട് കേട്ടോ. ഓക്കെ, മുറിവ് തന്നെ മുറിവ്. വേറെ അധികം ബലമില്ല കേട്ടാ. ആ ഇളവി ഇളവി ഇളവി. പച്ചമാരെ ഒരെണ്ണത്തെ ഒപ്പിച്ചേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി ഒരു സാധനം, പക്ഷേ ഒരു അബദ്ധം പറ്റി. നമ്മൾ ഇതിനിടയിൽ നിന്ന് അതിൻ്റെ കറക്റ്റ് മൂഡ് കാണാൻ പറ്റിയില്ല. ഇത് കയറ്റി അറുത്ത സമയത്ത് കണ്ടോ, കുറച്ച് വേര് നഷ്ടപ്പെട്ടു. പക്ഷേ ബോൺസായിക്ക് ഇത്ര വേര് മതിയായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട്? ഇനി പുറത്തോട്ട് കൊണ്ടുപോയി കാണിക്കാം. പച്ചമാരെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് കൈയൊക്കെ ഒന്ന് രണ്ട് സ്ഥലം മുറിഞ്ഞ് എങ്കിലും നല്ലൊരു ബോൺസായി കിട്ടി കേട്ടോ. നിങ്ങൾ ഇത് ഇതാണോ വന്നത്? ഇത് കണ്ടോ, ഇതിൻ്റെ മൂടിൻ്റെ കനം ഒന്ന് കാണിച്ചുകൊണ്ട് കണ്ടോ. ഒരു പ്രാവശ്യം പറഞ്ഞു കേട്ടോ, നല്ല മൂണാണ്. ഇതൊരു ചെടിച്ചട്ടിയിൽ ഇങ്ങനെ നോക്കിയാൽ നല്ല ശിഖരങ്ങളൊക്കെ ഉള്ള അടിപൊളിയൊരു ബോൺസായി. ഇത് ഞാൻ ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോഴും ഈ കുന്നിൽ വന്ന സ്ഥിതിക്ക് ഒരു ബോൺസായും കൊണ്ട് പോകുന്നത് ശരിയല്ല. ഇതിനേക്കാൾ ബെറ്ററായിട്ടൊരു മൂട് കിട്ടുമെങ്കിൽ അതാണ് നല്ലത്. ഒന്നുകൂടെ നമുക്ക് ശ്രമിച്ചു നോക്കാം. അച്ഛന്മാരെ എന്തായാലും മെനക്കെട്ടൻ ഉപയോഗം ഉണ്ടായി. ആലിന് നേരത്തെ കിട്ടിയ നമുക്കൊരു ഫൈക്കസ് ആയിരുന്നു, ആലായിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഒരു വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. ഇങ്ങടെ കണ്ടോ, സ്വാഭാവികമായ ഒരു ബോൺസായി. എൻ്റെ മൂട് ഞാൻ കാണിച്ചു തരാം കണ്ടോ. നല്ല കനമുണ്ട് കേട്ടോ, നല്ല കനമുണ്ട്. നല്ല വേരുകളൊക്കെ വന്ന നല്ലൊരു ബോൺസായിയുടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനെയും കൂടെ പൊക്കാം. പണി ആയുധങ്ങളൊക്കെ എടുക്കാം. നമുക്ക് ഇതിൻ്റെ മൂടൊന്ന് വൃത്തിയാക്കാം കേട്ടോ. നല്ലൊരു ബോൺസായി കേട്ടോ, അടിപൊളി. അതിൻ്റെ വേര് കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഈ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ വളരെ. ഇതെങ്ങനെ ബോൺസായി ആകുമെന്ന് വെച്ചാൽ ഈ പാറക്കെട്ടിലൊക്കെ ആകുമ്പോഴത്തെ അധികം വെള്ളവും വളവും ഒന്നും കിട്ടത്തില്ല. അതിനാലാണ് ഇത് മൂടൊക്കെ ഇത്രയും വലുതാവുന്നത്. നേരത്തെ ഒരു അബദ്ധം പറ്റിയാണ്, വേര് നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രശ്നം വേര് ഉൾപ്പെടാം, കണ്ടിച്ച് എടുക്കണം. ഓക്കെ, മെയിൻ വേര് പൊട്ടിയിട്ടുണ്ട്. ഇനി സൈഡ് വേരൂടെ വേണം. നമ്മുടെ പണിയായത് എന്തായാലും കൊള്ളാം കേട്ടോ. ഉണ്ണി ഹൈരാദിൻ്റെ വേരല്ല. ഇനി ഇതാണ് അതിൻ്റെ മെയിൻ വേര്. നമുക്ക് ഈ ബോൺസായിക്ക് യഥാർത്ഥത്തിൽ മെയിൻ വേര് വേണ്ട കേട്ടോ. തായ് ഇതിനെ മെയിൻ വേര് തായ് വേരെന്നാണ് പറയുന്നത്. തായ് വേര് വേണ്ട. നമ്മുടെ ആദ്യം കുഞ്ഞിലെ തൈ കൊണ്ട് വെച്ച് വളർത്തുകയാണെങ്കിൽ തായ് വേര് വേണം. പക്ഷേ ഇവിടെ നമുക്ക് തായ് വേര് വേണ്ട, മെയിൻ ഇവിടെ വേരുണ്ട്. എല്ലാ വേരും ഏകദേശം പൊട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കതൊന്ന് വലിച്ചു നോക്കാം. അമ്മേ നേരത്തെ കിട്ടിയതിനെ അപേക്ഷിച്ചൊരു പട്ടാറ്, ടമാർ പട്ടാർ ഐറ്റം കേട്ടോ. ഞാൻ ബോൺസായി ഞാൻ പൊഴുത് എടുത്തിട്ടുണ്ട്. അവൻ്റെ മൂടൊക്കെ കണ്ടോ. ഞാനത് ഡിസ്പ്ലേക്ക് വേണ്ടിയാണ് ഈ കല്ലിൻ്റെ മൂടി വെച്ചേക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് അതിൻ്റെ മൂട് കണ്ടോ. കണ്ടോ ഇതൊക്കെ ചെടിച്ചട്ടിയിലൊക്കെ അങ്ങോട്ട് വെച്ച എൻ്റെ പൊന്നോ. എങ്ങനെയുണ്ട്? അടിപൊളി ഐറ്റം, ഒരു കിണ്ണം കാച്ച് ബോൺസായി. മറ്റന്മാരെ ഇതിൻ്റെ സൗന്ദര്യം നോക്കി. ഇതിനെ ഞാൻ വില കുറച്ച് കാണുകയല്ല. ഇത് നമ്മുടെ സാധാരണ ആല കേട്ടോ. ഇത് കൊള്ളാം. ഇതിന് കുറച്ച് വേര് നഷ്ടപ്പെട്ടു. നമ്മുടെ എക്യുപ്മെൻസിൻ്റെ അപര്യാപ്തത മൂലവും ഇത് കണ്ടെത്തിയ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം മൂലവും എന്താണ് ജിയോഗ്രഫിക്കൽ അങ്ങനെ എന്തോ ഡാം ഉണ്ടല്ലോ, ജിയോഗ്രഫിക്കൽ നേച്ചർ എങ്ങനെ അതുമൂലം നമുക്ക് ഇതിൻ്റെ നല്ല ഭാഗം നഷ്ടപ്പെട്ടു. പക്ഷേ ഇത് നോക്കിയാണ് ഒരു പട്ടാറ് പട പണ്ടാരൻ സാധനം. നമ്മൾ ഈ മെനക്കെട്ടൊക്കെ വന്ന് ഇങ്ങനെ ഒരു പ്ലാൻ ഹണ്ടിങ്ങിലൂടെ ഈ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ മനസ്സിനൊരു സന്തോഷം ഉണ്ടല്ലോ, അത് നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കുകയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാനിത് പ്ലാൻ ചെയ്ത് കാണിക്കും കേട്ടോ. ഇത്രയും വേരൊക്കെ ഉള്ള അടിപൊളി ഒരു സാധനം. ഇതൊരു ആലിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. ഈ രണ്ടെണ്ണം ആലിൻ്റെ വെറൈറ്റി. അപ്പോൾ രണ്ട് ആലിൻ്റെ വെറൈറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതും കൊള്ളാം. ഇത് നല്ല ഉണ്ണി ഇങ്ങനെ അടുത്തുവാ. ഇതിനെ ഇനി എന്നെ കിട്ടണ്ട. ഇത് മാത്രം കാണിച്ചോളൂ. നമ്മുടെ പ്രേക്ഷകരെല്ലാം ഇത് കാണട്ടെ, നമ്മുടെ പ്ലാന്റ് സ്നേഹികളെല്ലാം ഇത് കാണട്ടെ. കേട്ടോ ഇതിൻ്റെ മൂഡ് കണ്ടോ, അടിപൊളിയാണ്. ഇത് ചെടിച്ചട്ടിയിലാക്കി ഞാൻ നിങ്ങളെ കാണിക്കും. അതുപോലെ ഇത് കണ്ടോ, ഇത് നല്ല ഇതിന് രണ്ട് ഏകദേശം എനിക്ക് നല്ല പഴക്കമുണ്ട് കേട്ടോ. ഇത് നല്ല ഇത് നമ്മുടെ ബോൺസായി ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെയാണ് ഞാൻ പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ പ്ലാന്റ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് കമ്പി കെട്ടി ഇത് നോക്കും കേട്ടോ. നോക്കും അച്ഛന്മാരെ ഇത് കണ്ടോ, ഇതൊരു ബോൺസായി മരം അല്ല കേട്ടോ, പക്ഷേ ഒരു ബോൺസായി കാടാണ് കണ്ടോ. അതിൻ്റെ ചില്ലകളൊക്കെ ഉണ്ടോ, നിറയെ ചില്ലകളുണ്ടേ. അതിൻ്റെ ഒരെണ്ണം പോയേക്കുന്നുണ്ടോ. ആ ഗായ്സ്, ഇവിടെ നമ്മുടെ കുറേ പിള്ളേർ മീൻ പിടിക്കുന്നുണ്ട്. മക്കളെ ഇത് മീനാണോ? അത് എടാ അത് മീനാണോ? പിടിച്ചോ. ഈ ടെക്നിക്ക് ഉള്ളാലേ കണ്ടോ, ഇതൊരു വെറൈറ്റി മീൻ പിടുത്തമാണ്. ഇതിൻ്റെ ഉസ്താദാണ് ആ ഇരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ. എടാ ഇത് എങ്ങനെ പിടിക്കുന്ന മീൻ? ഇതിനകത്ത് കയറും. ഇതിനകത്ത് കയറോ? നോട്ടത് പൊക്കിക്കാണേ.
അടിപൊളി. കണ്ടാ ചൂണ്ടയും മണ്ണരയൊക്കെ കൊരുത്ത് മീൻ കുടിച്ചിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. പുതിയ ടെക്നോളജിയാണ്. ഇതിനകത്ത് ഫിഷ് ഫുഡാണ്, ഫിഷ് ഫുഡ് തിന്നാനായിട്ട് മീൻ കയറാം. അങ്ങനെ പിടിച്ച മീനെ ഞാനൊന്ന് കാണിച്ചു തരാം. ഗായ്സ് കണ്ടോ, മീൻ കണ്ടോ, എന്റെ പൊന്നി പട്ടാറ ടെക്നിക്കൽ. ടെക്നോളജിയുടെ വികാസമാണ് ഇത് കേട്ടോ. ഇതിന്റെ ഉസ്താദാണ് താണ്ട ഈ ഇരിക്കുന്ന കുഞ്ഞൻ. ആര് ഇവന്? മച്ചന്മാരെ വരുന്ന വഴിക്ക് കിട്ടിയതാണ് ഈ രണ്ടെണ്ണത്തിന്. ഭാവിയിൽ ഐൻസ്റ്റീൻമാരാണ് കേട്ടോ രണ്ടെണ്ണം. എവിടെ ഇങ്ങോട്ട് നോക്കടാ ഐൻസ്റ്റീൻമാർ. നമ്മളെല്ലാവരും ഈ ചൂണ്ടയും മണ്ണിരയൊക്കെ കൊടുത്ത് മീൻ പിടിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ വിട്ട് ആ ടെക്നോളജി ഔട്ടാക്കി കൊണ്ട് പുതിയ ടെക്നോളജി ആയിട്ട് വന്നിട്ടുണ്ടോ? കാണിച്ചോ എവിടെ എവിടെ എവിടെ. ഫിഷ് ഫുഡ് ഒരു കുപ്പിക്കകത്ത് ഇട്ടിട്ട് വളരെ നൈസായിട്ട് തോട്ടിലിട്ട് കൊടുക്കും. ഇതിനകത്ത് മീ ആർത്തിപ്പണ്ടാരങ്ങളായ മീ ഇതിനകത്ത് കയറുമ്പോൾ അവനെ തൂക്കിയെടുക്കും. പിടിച്ചിട്ടുണ്ട് അവന്മാർ, പിടിച്ചിട്ടുണ്ട്. പിടിച്ചവിടെ കാണിച്ചോ, ഇങ്ങതാ കൊണ്ടുവാ കൊണ്ടുവാ. കണ്ടാ കണ്ടാ കണ്ടാ, ഈ പുല്ല് ക്യാമറയുടെ ഫ്രണ്ട് എവിടെയാണെന്ന് എനിക്കറിയാം. നോട്ടം ശരിയാവുന്നില്ലല്ലോ. ഇത് കണ്ടോ, നോക്കിയല്ലോ, ഐൻസ്റ്റീൻ ആണ്. ഐൻസ്റ്റീൻ ഇത് ഈ സമം ഇത് എം സി സ്ക്വയർ, ഈ സമം എം സി സ്ക്വയർ. പുതിയ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാക്കളാണ്. എന്തായാലും അടിപൊളി. നോക്കാം, ഹായ് പറ. ഹായ്, എടാ കുരുട്ടോ പറടാ. അപ്പം രണ്ട് കുഞ്ഞ് ഐൻസ്റ്റീൻമാരെ അവിടെ വിട്ടിട്ട് നമ്മൾ നമ്മുടെ ബോൺസായ ഹണ്ടിങ്ങിലോട്ട് പോവുകയാണ്. ഈ നിൽക്കുന്നിടത്ത് നിന്ന് അങ്ങ് താഴെ വീണ പിന്നെ എൻ്റെ ബോൺ കംപ്ലീറ്റ് സായി. നമ്മുടെ ഫാൻസാണേ, ഒരുപാട് സ്ഥലത്ത് ഞാൻ ഫാൻസ് ഉണ്ട് കേട്ടോ. അണ്ട അതിനറ്റത്ത് അടുത്ത് തന്നെ വേറൊരു തരം ഫാൻസ് ഉണ്ട്. ഇത് നമ്മൾ സാധാരണ പുരയിടത്തിലായി കാണുന്നതാണ്. ഗൈസ്, ചെരുപ്പ് ടമാർ പടാർ. അപ്പോൾ ബോൺസായി ഹണ്ടിങ്ങിലൂടെ 500 രൂപയുടെ ജോഗർ എന്ന് പറഞ്ഞിട്ട് വേണ്ട, കമ്പനിയെക്കുറിച്ച് റിവ്യൂ നടത്തുന്നില്ല. നമ്മുടെ കയ്യിരിപ്പുണ്ട് പോകുന്നതിന് ചെരുപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ലല്ലോ. ഓക്കെ അച്ചാമാരെ, കിട്ടിയിട്ടുണ്ട് പോരാ. ബോൺസായി നമ്പർ 3 കേട്ടോ. ഒരു അടിപൊളി മൂട്, വലിയൊരു മൂട് തോനെ പഴ. അപ്പോൾ ഗൈസ്, ഈ പാറയുടെ അടിയിൽ നിന്ന് ഒരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ഒറ്റുപാട് പഴക്കമുള്ളതാണ് കേട്ടോ. കാരണം ഇത്രയേ ഉള്ളൂ പ്ലാന്റ്, ഇത്രയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ മൂട് കണ്ടോ, ഇത് കണ്ടോ, അതിൻ്റെ മൂടൊക്കെ ഇത്രയും കനമുണ്ട്. അതിൻ്റെ വേര് പോയേക്കുന്നൊരു വേര് കണ്ടോ, അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അട്ടിപൊളി കേട്ടോ, അട്ടിപൊളി. ഇതന്നെ ഞാൻ ഇതന്നെ പോക്കാല്ലയോ. പക്ഷേ ഇതിന് നമ്മുടെ നിലവിലുള്ള എക്യുപ്മെൻസ് കൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ടോ മൊത്തത്തിൽ അതിൻ്റെ സൗന്ദര്യം കാണണമെങ്കിൽ നമ്മൾ ഈ പ്ലാന്റിന് ഇളക്കിയെടുക്കണം. നിൽക്കുമ്പോഴറിയത്തില്ല, ഇതിന് പ്ലാന്റിന് ഇളക്കിയെടുത്തിട്ട് ഞാൻ കാണിക്കാം. അപ്പം നമ്മുടെ ബോൺസായി നമ്പർ 3 അട്ടിപൊളി. ഓ പമ്പമ്പോടാ, സൂപ്പർ. ഇതിൻ്റെ ഈ പേര് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ അത് നമുക്കൊരു കാര്യം ചെയ്യാം, അതിൻ്റെ അങ്ങ് പാറയുടെ അടി പോയേക്കല്ലോ. ഇതിൽ മാക്സിമം കിട്ട. ആ ഓ, ഉള്ള യൂട്യൂബ് ചാനൽ എന്തിനാണെന്ന് അറിഞ്ഞിടാത്ത മുള്ളു. മാക്സിമം വരട്ടെ. ആ ഓക്കെ, അങ്ങോട്ട് പോയി ഉണ്ണിന്നല്ലേ, എങ്കിലേ കിട്ടത്തുള്ളൂ. വരട്ടെ. പിന്നെ നമുക്ക് ഈ മെയിൻ പേരാണുള്ളത്, പിടിച്ചു നോക്കാം. നമുക്ക് മാക്സിമം പേര് വേണം കേട്ടോ. കാരണം ഇത് കാരണം ഇതിനെങ്കിലും അതിൻ്റെ ഭംഗി വരത്തുള്ളൂ. ഇവിടെ വെച്ച് കണ്ടിക്കേണ്ടി വരും. വരുന്നില്ല. അമ്മേ വാ, യാ മച്ചന്മാരെ, ഒരു പൊളി സാധനം. പൊളി എന്ന് വെച്ചാൽ പട്ടാര സാധനം. ഇതെങ്ങനെയുണ്ട്, ഇത് ചെടിച്ചട്ടി നിന്നിട്ട് ഇതാ ഇതും കൂടെ എങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഭംഗിയുണ്ടോ. ഓ ഗായ്സ്, ഓസം, സൂപ്പർ കേട്ടോ. ഓസം സാധനം. നമ്മൾ കിട്ടിയത് വെച്ച് മൂന്നാമത്തെ കിട്ടിയാണ് ഏറ്റവും പട്ടാറ സാധനം. ഇത്രയും അത്രയും പഴക്കമുള്ളത് ഈ സുന്ദര കൂട്ടൻ പാറയാണ് ഇത്രയും നാൾ ഇതിനെ കാത്തു സൂക്ഷിച്ചത്. അമ്മയോട് വിട പറ. ഇന്ന് നീ എന്താ ചടിച്ചട്ടിയിൽ? നമ്മുടെ നാട്ടിലെ നമ്മുടെ സൺബീസിലെ നമ്മുടെ അഭിനേതാക്കളാണ്. ആണ്ടാ ആണ്ടാ, അതെ, ആ കറുത്ത നിക്കറിട്ടേക്കുന്നതാണ് നമ്മുടെ സഹസംവിധായകൻ. എടാ എടാ, എന്ത് എന്തിനാ ഇത്? ഇതാണ് നമ്മുടെ സാൻബീസിന്റെ സഹസംവിധായകൻ കേട്ടാ, ഷാറൂഖ് കടക്കൽ. ഇത് പ്രിയ നടൻ. ഒരു സിനിമാ നടൻ എന്തിനാണ് 150 സിനിമാ നടൻ 150 രൂപയാണോ കൂട്ടി തരുന്നതെന്ന് മുതലാളിയോട് ചോദിച്ച ജെ കെ ജില്ലാടി നടൻ നായകൻ, അവരെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. മച്ചന്മാരെ, ഒരു ടമർ പൊട്ടർ ബോൺസായി ഹണ്ടിങ് ആയിരുന്നു കേട്ടോ. മൂന്ന് അടിപൊളി വെറൈറ്റി ആണ് ഒരു ബോൺസായി ചെടി. ബോൺസായി ചെടി അങ്ങ് മാറ്റി നടത്തി കഴിഞ്ഞാൽ അവസാനം കിട്ടിയ ആ പൊട്ടാറ് സാധനം പൊളിയാണ് കേട്ടോ. കാരണം അത് അതിൻ്റെയൊക്കെ പ്രൈസ് നമ്മുടെ മാർക്കറ്റിലൊക്കെ ചെന്ന് വാങ്ങിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 10,000 എബോ പോകുന്നതാണ്. എത്ര വർഷം പഴക്കമുള്ളതാണെന്നോ. സ്വാഭാവികമായിട്ട് നിന്ന് ഒരുപാട് ശാഖകളും ശാഖകളേക്കാൾ ഉപരി അതിനകത്ത് അതിൻ്റെ വേരുകളാണ് മനോഹരമായിട്ട് ആ ചെടിയെ മനോഹരമാക്കിയത്.
അങ്ങനെ മൂന്ന് അടിപൊളി പ്ലാന്റ്, അടിപൊളി ബോൺസായാണ് കിട്ടിയത്. പിന്നെ ഇത് ഞാൻ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബോൺസായി, ഞാൻ ഇൻട്രോ എടുത്തപ്പോൾ പറഞ്ഞതാണ്, ഇതിനെക്കുറിച്ചും പറഞ്ഞത്. ആദ്യം ഞാൻ കളക്ട് ചെയ്ത ഇത് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടുവന്ന ബോൺസായി ഒന്ന് കാണാം. ഈ തടിയിലാണ് ഞാൻ ഈ ബോൺസായി സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഭംഗി കണ്ടോ, കണ്ടോ അതിൻ്റെ മൂടിൻ്റെ വലുപ്പം കണ്ടോ, കണ്ടോ ഈ തടിയിൽ നമുക്ക് തടിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും ബോൺസായി, പിന്നെ പാറകളിൽ സെറ്റ് ചെയ്യാൻ പറ്റും, പിന്നെ നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ ഈ തടിയിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ ബോൺസായി നമ്പർ 1. ഇനി അടുത്തത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് കളക്ട് ചെയ്താണ് ഇതാ ഈ സാധനം. ഇതെങ്ങനുണ്ട്? അതിൻ്റെ വേരിൻ്റെ ആ ടെക്സ് ഘടന കണ്ടോ, കണ്ടോ. ഇത് ആലിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, കണ്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബോൺസായി. ഇത് ഞാനൊരു പോട്ടിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്, ഇത് രണ്ടാമത്തെ. ഇനി മക്കളെ ഇത് നോക്കി എങ്ങനെയുണ്ട്? ഇതൊരു വെട്ടിക്കെട്ട് ഐറ്റമാണ്. ഇതാ ഈ കാണുന്ന ബോൺസായി, അതിൻ്റെ വേരുകളൊക്കെ പോയേക്കുന്നുണ്ടോ, അതിൻ്റെ വേരാണ് അതിൻ്റെ ഭംഗി, കണ്ടോ, കണ്ടോ. ഇതുപോലെയാണ് ഞാൻ, ഇതാണ് ഈ ഭാഗമാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ, ഇതാണ് ബോട്ടം വരുന്നത്. ഈ ഭാഗമാണ് ഞാൻ ചെടിച്ചട്ടിയിൽ വെക്കാൻ പോകുന്നത്. നോക്കട്ടെ, നല്ലൊരു പാറ കിട്ടുന്നെങ്കിൽ അതിനകത്ത് വെക്കും. എങ്ങനെയുണ്ട്? ഇത് ഏത് ബോൺസായി ലവേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ബോൺസായി അറിയാൻ ഇത് ചോദിച്ച് നോക്കൂ. ഇതൊരു എബൌട്ട് 10,000 റുപ്പീസ് വില വരുന്ന ഒരു ബോൺസായിയാണ്, നമ്മുടെ മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് എബൌട്ട് 10,000 വരും. കാരണം അത്രയും ഭംഗിയാണ് ഇത്. ചെടിച്ചട്ടിയിൽ ഞാൻ പ്ലാന്റ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഒരു റോക്കിൽ ഒരു പാറയിൽ പിടിപ്പിച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭംഗി മനസ്സിലാകത്തുള്ളൂ. നെക്സ്റ്റ് കിട്ടിയത് ഇതൊരു ബോൺസായി പ്ലാന്റാണ് കേട്ടോ. ഇത് സാധാരണ നമ്മുടെ കാട്ടുചെടിയാണ്, പക്ഷേ ഒരുപാട് ചില്ലകളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ഞാനൊരു ഭംഗിക്ക് വേണ്ടി എടുത്തതാണ്. ഇതൊരു ബോൺസായി നല്ല ഒരു കുറച്ച് ക്രോപ്പ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ, ചെടിച്ചട്ടിയിൽ നിർത്തിക്കഴിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ ഇതാണ് ഇത് നമ്പർ 3. ഒരു വെടിക്കെട്ട് സാധനം വേരോടുകൂടിയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്പർ 2, നമ്മുടെ കളക്ട് ചെയ്ത ആലിൻ്റെ ഒരു വെറൈറ്റി. ഇത് നമ്മുടെ നോർമൽ ആലാണ്, ഇതും കൊള്ളാം. ഇനി ഇതാ ഇത്, ഇത് ഞാൻ ഇപ്പോൾ കുറേ ഒരു 3-4 വർഷം കൊണ്ട് ഞാൻ വളർത്തുന്നതാണ് കേട്ടോ. അച്ഛന്മാരെ, ഇതെൻ്റെ കളക്ഷനിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട ബോൺസായികളിലൊന്നാണിത്. ഇത് കുറേ 4 വർഷത്തോളം പഴക്കമായി കേട്ടോ, 4 വർഷത്തോളം പഴക്കമായി ഞാൻ വളർത്തിയെടുത്ത് ഈ ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. എങ്കിലും ഒന്ന് മാറ്റി നടാറായി കേട്ടോ. ബോൺസായിനെ നമ്മളിങ്ങനെ ഈ ചെടിച്ചട്ടിയിൽ, നിങ്ങളൊക്കെ വേണ്ടത് കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കരുത് ചേട്ടാ, ബോൺസായി നമ്മൾ സാധാരണ പരന്നിരിക്കുന്ന ചെടിച്ചട്ടിയിലല്ലേ നടാനുള്ളതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ബോൺസായി നമ്മൾ ആദ്യം നടുന്നത് സാധാരണ ചെടിച്ചട്ടി തന്നെ നടണം. ചെടിച്ചട്ടി കൊടുത്തിട്ട് നല്ല വളവും വെള്ളവും എല്ലാം കൊടുക്കണം. കാരണം ഇതിന് വലുതായി വരണം, വലുതായി വന്നിട്ട് മാത്രമേ നമുക്ക് ഇതിനകത്ത് ഡിസൈൻസ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമുക്ക് പരന്ന ചെടിച്ചട്ടിയിലോട്ട് മാറ്റി നടാം. ബോൺസായിക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ കളക്ട് ചെയ്തുകൊണ്ടുവന്ന ഈ ബോൺസായി കൊണ്ടല്ലോ, ഇവിടെയൊക്കെ ഞാൻ ആദ്യം കാണിച്ച ബോൺസായി, ഇതിൻ്റെയൊക്കെ തായ് വേര് നമ്മൾ കട്ട് ചെയ്ത് കളയും. കാരണം തായ് വേരെന്ന് വെച്ചാൽ താഴോട്ട് കിടക്കുന്ന മെയിൻ വേര്, അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് ഈ ചെറിയ വേരുകളിൽ നിന്ന് മതി, കാരണം അത് മുരടിച്ച് വളരണം. എന്തായാലും ഇത് സെറ്റായി കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ ആ തായ് വേരുണ്ട്, കാരണം ഇത് ഞാൻ തൈ ചെറിയ സാപ്ലിംഗ് കൊണ്ടുവന്നതാണ്. അപ്പോൾ തൈ കൊണ്ടുവരുമ്പോഴത്തേക്ക് നിങ്ങൾ തൈ വെച്ചാണ് ബോൺസായി ഉണ്ടാക്കാൻ തീരുമാനം. ഒരുപാട് ക്ഷമ വേണം കേട്ടോ, ഒരുപാട് കാലവും വേണം. ഈ ഡിസൈനായി വരാൻ ഒരു 4 വർഷം എടുത്തു. അപ്പോൾ ഇതിനകത്തൊക്കെ ആണെങ്കിൽ തൈക്ക് നമുക്ക് തായ് വേര് വേണം. തായ് വേര് ഒന്നൊരു വലിയ ചെടി ആകുന്നത് വരെ, ഇനി ഇതിനകത്ത് ഞാൻ ഇത് മാറ്റിയിട്ട് വേറൊരു പരന്ന പോട്ടിലോട്ട് ഡിസ്പ്ലേ ചെയ്യും. ആ സമയത്ത് മാറ്റി നേരം ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തായ് വേര് ഞാൻ കട്ട് ചെയ്ത് കളയും. ഇതൊന്ന് വളർന്ന് വന്ന സമയത്ത് ഉണ്ണി ഇതിനെ കാണിക്കുന്നുണ്ടോ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിന് വളർന്ന് വന്ന സമയത്ത് ഞാൻ ഇതൊന്ന് വളച്ച് കണ്ടോ, ഇനി ഒന്ന് സൂം ചെയ്ത് കാണിച്ച് ഇനി ഒന്ന് അടുത്ത് വന്നേ. അപ്പോൾ ഇതിനെ കണ്ടോ, ഇത് വളർന്ന് വന്ന സമയത്ത് ഞാനിതിനെ വളച്ചിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. കമ്പി ഉപയോഗിച്ചുകൊണ്ട്, അത് അല്ലാതെ ഇത് വളഞ്ഞ് വരത്തില്ല. അപ്പോൾ നമ്മൾ കമ്പി ഉപയോഗിച്ചുകൊണ്ട് കെട്ടി വളച്ച് നമ്മൾ കൊണ്ടുവന്ന് ഈ ഒരു ഷേപ്പാക്കി എടുത്തതാണ്. ഈ ഷേപ്പാക്കി എടുത്തിട്ടുണ്ടോ, ഇപ്പോൾ ഇത് കുറച്ചുകൂടെ വളരും. ഇതിനി കുറച്ചുകൂടെ വളരുമ്പോൾ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഇതിനെ ഇപ്പുറത്തോട്ട് വളയ്ക്കും. അപ്പോൾ ഇവിടെയും കൂടെ ഒരു റൗണ്ട് വരും. അപ്പോൾ ഇങ്ങനെയും കൂടെ റൗണ്ട് ആക്കിയതിന് ശേഷം അത്ത അങ്ങനൊരു മനോഹരമായ ഡിസൈൻസ് ആക്കി എടുക്കാനാണോ ഒരാഗ്രഹം. ഇത് നമ്മുടെ പേരാലാണ് കേട്ടോ, പേരാലാണെന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത, നമ്മളിങ്ങനെ വളച്ച് വെക്കും തോറും ഇതിൻ്റെ ഇവിടുന്ന് ഈ വളയുന്ന ഭാഗങ്ങളിൽ നിന്നുണ്ടോ വേരുകൾ ഇറങ്ങും. ഈ വേരുകൾ എന്നെ ഇവിടുന്ന് വന്നിങ്ങ് തറയുമുട്ടും. അപ്പോഴതിൻ്റെ ഒരു ഭംഗിയാണ്. അപ്പോഴേ ഞാനിത് പ്ലാൻ ചെയ്തേക്കുന്നത് 2 വർഷത്തിനൊക്കെ ഞാനിത് വീണ്ടും, അന്ന് യൂട്യൂബിൽ നിങ്ങൾ എൻ്റെ അൺസബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരും. ഇതിൻ്റെ ഇപ്പുറത്തും കൂടെ ഒരു കണ്ണാടി കണക്കാക്കി തരും, ഒരു നമ്മുടെ സ്പെക്ടക്സ് പോലെ ആക്കി വെച്ചേക്കും. ഇതിനെയും കൂടെ തിരിച്ച് വളച്ച് ഒരു ഡ്രായിങ് കൂടെ ആക്കും. കണ്ടത് നല്ല ഇത് നമുക്ക് പിന്നെ കുറച്ച് ക്രിയേറ്റിവിറ്റിയും കൂടെ വേണം കേട്ടോ. നമ്മൾ എങ്ങനെയെങ്കിലും വളർത്തിയെടുത്തിട്ട് കഥയില്ല. ഈ ഇത് ഞാൻ പറഞ്ഞത് കണ്ട ഇതുണ്ടല്ലോ, ഇതിപ്പം നട്ടിരിക്കുമ്പോഴത്തേക്ക് നടമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു ഷേപ്പിലായിരിക്കത്തില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്നൊരു കമ്പി കെട്ടും, കമ്പി കെട്ടിയിട്ട് നൂത്തതായി ഇതിങ്ങനെ നൂത്ത് വരും. അപ്പോൾ നൂന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഒരു ഭംഗിയാണ്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതിനെ ഞാൻ വളച്ച് ഇതിനകത്ത് ചുറ്റും കമ്പി വെട്ടിക്കിടക്കും. കമ്പി കെട്ടിക്കൊടുക്കാൻ നേരത്തെ ഇതിനകത്ത് പല ഡിസൈൻസ് വരും. ഇതാ ഇതുപോലുള്ള പാടുകളൊക്കെ വന്ന് കുറേ, പിന്നെ നമുക്ക് കമ്പി എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ നൂന്ന് നിൽക്കും. പിന്നെ നമുക്ക് ഏത് ഷേപ്പിലോട്ട് വേണോ ഇതിനെ വളച്ചുകൊണ്ട് മാറ്റാൻ പറ്റും. അപ്പോൾ എന്തായാലും
ഇനി ഒന്ന് കുറച്ച് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് കുറച്ച് ബോൺസായി തൈകൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം. ഗൈസ് ഇത് കണ്ടോ, ഇത് ഞാൻ മറ്റൊരു ബോൺസായിയുടെ ഇതാണെന്ന് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. നമുക്ക് ബോൺസായി ഉണ്ടാക്കുക ഏറ്റവും നമുക്ക് പേരാലും അറിയാലൊക്കെ തന്നെയാണ് നല്ലത്. ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഇത് ഞാൻ രണ്ട് ശാഖകളായിട്ട് മാറിയതിനെ പരസ്പരം ഇവിടെ ചേർത്ത് നിർത്തിയേക്കാണ്. ഒരു കമ്പി ഉപയോഗിച്ച് കെട്ടിയേക്കുന്നുണ്ടോ. ഇതും ഒരു 3 വർഷത്തോളം പഴക്കമായി വരുന്നത്. എൻ്റെ പഴക്കം കാണണമെങ്കിൽ നോക്കിയാൽ അതിൻ്റെ അടിഭാഗം കണ്ടോ, അടിഭാഗം ഇത് ഈ വേര് ഞാൻ ആക്കിയെടുത്ത വേരാണ് കേട്ടോ. കാരണം അത് മണ്ണുമായിട്ട് ബന്ധമില്ലായിരുന്നു, ഞാൻ അവിടെ മണ്ണിട്ട് കൊടുത്തപ്പോൾ അങ്ങനെ ഒരു ഡിസൈൻ വരും. ഇനി അടുത്ത ചെടിച്ചട്ടി, പരന്ന ചെടിച്ചട്ടിയിലോട്ട് മാറ്റാൻ വേണ്ടി അതിൻ്റെ ഭംഗി കാണത്തുള്ളൂ. കാരണം ഈ വി കണക്കൊരു ഡിസൈൻ വരുന്നത് മുകളിലോട്ട് നിൽക്കും, അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയാണ്. ഇത് കണ്ടോ, ഇത് ഞാനൊരു ബോൺസായി ആക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മളാദ്യം കാണിച്ച ബോൺസായി സെറ്റ് ചെയ്ത്. ഇനി ഇത് കണ്ടോ, ഇത് ഞാൻ തൈ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്, തൈ വെച്ചതാണ് കണ്ടോ. ഈ ബോൺസായികളെ ബോൺസായി അല്ല, ഇത് സാധാ തൈകളാണ്. ഇത് വളർന്ന് വരും തോറും ഇതിനകത്ത് നമുക്ക് ഡിസൈൻ വരുത്താൻ പറ്റും. ഇതിനെ ഈ സമയത്ത് തന്നെ നമുക്ക് ഡിസൈൻ വരുത്താം കേട്ടോ. അത് ഇങ്ങനെ വളച്ച് നമുക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വളച്ച് കെട്ടിക്കൊടുക്കുമ്പോൾ ഒരു ഡിസൈനായി. മച്ചന്മാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ ബോൺസായി ഹണ്ടിങ് വിശേഷങ്ങൾ. ഈ ബോൺസായി ഹണ്ടിങ്ങിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് പറഞ്ഞു തരാനായിട്ട് ബോൺസായി കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ബോൺസായി ഹണ്ടിങ്ങിൽ ഇറങ്ങുമ്പോൾ എന്തെല്ലാം മുൻകരുതൽ എടുക്കണമെന്നൊക്കെ നോക്കി എടുക്കാനായിട്ട് യൂട്യൂബിൽ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഇല്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ ഒരു ഗ്രൂപ്പ് ലിങ്ക് ഇട്ടിരുന്നു, നമ്മുടെ സാൻബീസ് പ്ലാൻസ് എന്നും പറഞ്ഞൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഞാൻ ഈ ഇത്തരത്തിൽ പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ കണ്ടെത്തുന്ന വീഡിയോസ് അല്ല പ്ലാൻസ് നിങ്ങളിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടി തുടങ്ങിയൊരു കൂട്ടായ്മയാണ്. അതിനകത്ത് നമ്മുടെ രണ്ടാമത്തെ ഗ്രൂപ്പാണ് ഇപ്പോഴും. ഫസ്റ്റ് ഗ്രൂപ്പ് 100 മെമ്പേഴ്സ് ആയപ്പോഴത്തേക്ക് ഫില്ല് ചെയ്തു കഴിഞ്ഞാൽ 100-ൽ കൂടുതൽ മെമ്പേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പ്ലാന്റ് ഹണ്ടിങ്ങിൻ്റെ തിരക്കല്ല, അല്ലാതെ കുറച്ച് ജോലി തിരക്കുള്ളതുകൊണ്ട് അത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഇപ്പോൾ ഏകദേശം 10-20 മെമ്പേഴ്സ് ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ കൊണ്ടുവരുന്ന പ്ലാൻസൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഗ്രൂപ്പാണ്. താല്പര്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിൽ ഇത്തരം പ്ലാൻസിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കാം. പിന്നെ ഇത് ആവശ്യമാണെങ്കിൽ ആൾമോസ്റ്റ് ഫ്രീ കോസ്റ്റ് കേട്ടോ, ഏകദേശം നിങ്ങൾക്കിത് ഫ്രീ കോസ്റ്റിന്. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ബോൺസായൊക്കെ 10,000 എബോവ് നമ്മുടെ മാർക്കറ്റിൽ വിലയുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് എനിക്ക് നിങ്ങൾ 1,000 പോലും തരണ്ട, 10,000 പോയിട്ട് 1,000 പോലും ആവത്തില്ല. നമ്മുടെ എന്തെങ്കിലുമൊക്കെ പരസ്പരം നിങ്ങൾ കൊണ്ടുപോയി വളർത്തിയാൽ മതി. ഫ്രീക്കാണ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീക്ക് തന്നിരിക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ എന്തായാലും തന്നിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഇനിയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ബോൺസായി ഹണ്ടിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് വീഡിയോ എന്തോ പറയണ്ടല്ലോ, വീഡിയോ ലൈക്ക് ചെയ്യണം അല്ലേ. ആ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിലിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യസമയങ്ങളിൽ നിങ്ങളിലോട്ട് എത്തുന്നതാണ്. ദിസ് ടൈം ദിസ് ഈസ് ആൻ ബി സൈനിങ് ഓഫ്.